മാത്രം അറിഞ്ഞില്ല എന്നതുപോലെ തന്നെ CPM-ഉം അറിഞ്ഞിട്ടില്ലേ അഡ്വക്കേറ്റ് ഹസ്കർ? ഇതിപ്പോ ഞാൻ എൻ്റെ മലപ്പുറം റിപ്പോർട്ടറോട് ഉച്ചയ്ക്ക് സംസാരിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു മലപ്പുറത്ത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന അതല്ലെങ്കിൽ കുറെ പേർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യം അവിടെ വളരെ പരസ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അങ്ങനെ സ്വഭാവ ദൂഷ്യമുള്ള ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ആരോപണ വിധേയനായിട്ടുള്ള ഇപ്പോഴാണ് പരാതി വരുന്നതെങ്കിലും എല്ലാവർക്കും നേരത്തെ അറിയാമെന്ന് മുൻപേ പറയുന്നു. ഒരാളെ 3 തവണ ഇങ്ങനെ തദ്ദേശ സ്ഥാപനത്തിലേക്ക് മത്സരിപ്പിച്ച് പൊതുകാര്യ പ്രസക്തനാക്കി അധികാര സ്ഥാനത്ത് വെച്ചു വാഴിച്ചത് എന്തിനാണെന്ന് കൂടി ആലോചിക്കേണ്ടി വരും. ഏറ്റവും ലജ്ജാകരവും പൊതുസമൂഹം തലകുനിക്കേണ്ടതുമായിട്ടുള്ളൊരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയുടെ തന്നെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന ശശിമാർ ഇനി ഇരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അധ്യാപക വിദ്യാർത്ഥി ബന്ധങ്ങളിലെ വലിയ തോതിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതും പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു ചൂണ്ടുവലയാവുക എന്നുള്ളതാണ് ഈ ചർച്ചയുടെ ഉദ്ദേശം. അപ്പോൾ CPIM ഇക്കാര്യത്തിൽ മനസ്സിലാക്കിയിരുന്നതും അത്തരത്തിൽ പരാതികൾ CPIM-നുള്ളിൽ കേൾക്കാതിരുന്നത് കൊണ്ടാണ് CPIM-നെ പോലുള്ളൊരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് അദ്ദേഹം അങ്ങനെ 3 തവണ കൗൺസിലറായത്. ഇത്തരം നരാധമന്മാരെ ഒരു തരത്തിലും വെച്ചുപൊറിപ്പിക്കുന്ന സമീപനം പാർട്ടി എടുക്കില്ല. പാർട്ടിക്ക് അതങ്ങനൊരു കാഴ്ചപ്പാടില്ല. അതുകൊണ്ട് തന്നെയാണ് CPM ഈ വിവരം പരാതി ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ പുള്ളിയെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള സംരക്ഷണവും പാർട്ടി നൽകില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഇക്കാര്യത്തിലുണ്ട്. അല്ല, ഇനി ഒരു തരത്തിലുള്ള സംരക്ഷണവും ആർക്കും നൽകാൻ കഴിയില്ലല്ലോ പോക്സോ അനുസരിച്ച് കേസെടുത്തതിന് ശേഷം. പക്ഷേ എന്റെ ചോദ്യം, എന്തുകൊണ്ട് ഇത്രയും കാലം ഇദ്ദേഹം സെന്റ് ജെമ്മാസ് സ്കൂളിനെ ഉപയോഗിച്ചു, CPM-നെ ഉപയോഗിച്ചു? ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ വേട്ടയ്ക്കുള്ള ഒരർത്ഥത്തിലുള്ള അതിനുള്ള മറയായി ഉപയോഗിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രസ്ഥാനത്തെ അതിൻ്റെ പൊതുവേദികളെ ഇതുപോലെ തദ്ദേശ സ്ഥാപനത്തിലെ അംഗം എന്നുള്ള നിലയിലുള്ള കോർപ്പറേഷൻ മുനിസിപ്പൽ കൗൺസിലർ എന്നുള്ള നിലയിലുള്ള അധികാരം കൂടി ഉപയോഗിച്ചും അതിൻ്റെ പളവളപ്പിലും അതിൻ്റെ സൗകര്യത്തിലും കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെന്റ് ജെമ്മാസ് സ്കൂളിനോട് എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് ചോദിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് ചോദിക്കേണ്ടി വരും. ആ ചോദ്യം സ്വാഭാവികമാണ്. ഒരു കൗശലക്കാരനായ കുറ്റവാളിക്ക് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിയെ പോലെ പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ 30 കൊല്ലമായി അധ്യാപകനായി നിൽക്കുകയും ഈ അധ്യാപകൻ എന്ന വാക്കിൻ്റെ അർത്ഥം പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അദ്ദേഹം ഏറ്റവും പരാജയപ്പെട്ടതും ഏറ്റവും അപമാനിതനായ അധ്യാപകനായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. അതുപോലെ CPIM-നും ഒരുപക്ഷെ അവിടുത്തെ പാർട്ടിക്കും പ്രദേശത്തെ പാർട്ടിക്കും ഇദ്ദേഹം ഇങ്ങനെ ആട്ടിൻ തോലിട്ട ചെന്നായിയാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലായിരിക്കാം. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ളൊരു പരാതികൾ ലഭിച്ചിരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെ ഒരു പരാതി ലഭിച്ചിരുന്നുവെങ്കിൽ ഒരു വിസ്പർ എങ്കിലും ഇക്കാര്യത്തിൽ ഉയർന്നു വന്നിരുന്നു എങ്കിൽ കൃത്യമായി ആ നടപടിയെടുക്കുന്നതിന് പാർട്ടി നിർബന്ധിതമായതിനെ പാർട്ടി നടപടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് അതിൽ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരാളെ ഒരു കാലത്തും പാർട്ടി ഇതിൻ്റെ മുന്നിൽ നിർത്തി പോകാൻ കഴിയില്ല. നമുക്ക് പോക്സോ നിയമത്തിൽ പ്രകാരമല്ല, ഒരു സ്ത്രീക്കെതിരെ നടത്തിയിട്ടുള്ള ലൈംഗിക അതിക്രമം എന്ന അർത്ഥത്തിൽ ആണെങ്കിൽ പോലും ആ വ്യക്തിയെ സംരക്ഷിക്കുന്ന സമീപനം ഇടതുപക്ഷത്തിൻ്റെ നയമല്ല, ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാടല്ല. അപ്പോൾ കൃത്യമായി നടപടിയെടുക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളൊന്നും ഈ പ്രസ്ഥാനത്തിനുള്ളിൽ അങ്ങനെ കടന്നുകൂടാനോ അങ്ങനെ കഴിഞ്ഞുകൂടാനോ അങ്ങനത്തെ സംരക്ഷണ വലയത്തിലെത്തപ്പെടാനോ കഴിയുകയില്ല. അപ്പോൾ കൃത്യമായി ഇതിൽ നടപടിയെടുത്തിട്ടുണ്ട്. അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ഈ പാർട്ടിയും പ്രസ്ഥാനവും അതുപോലെ ഗവൺമെന്റും പ്രതിജ്ഞാബദ്ധമാണ്. അങ്ങനെ തന്നെ നമുക്ക് കരുതാൻ കഴിയും. ധാരാളം ചോദ്യങ്ങളുണ്ട്. ഏപ്രിൽ മാസം 24-ാം തീയതി ഇമെയിൽ വഴി ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആദ്യമായി പരാതി കൊടുക്കുന്നു. അതിനുശേഷം ഇൻഡിവിജ്വൽ കംപ്ലൈൻസ് മാർച്ച് 7-ാം തീയതി ഈ ഒരു പരാതി നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. മെയ് 7-ാം തീയതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വളരെ പൊതുജന സമ്മർദ്ദം കൂടി വളരെ ശക്തമായ സമയത്താണ് ഇദ്ദേഹത്തെ പിടിക്കാൻ പോലീസിന് കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞത്. ഇന്നത്രയാണ് തീയതി എന്ന് അറിയാമല്ലോ. ഇതുപോലെ ഒരു ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു വേട്ടക്കാരൻ അയാളുടെ സാമൂഹ്യ പദവി ഉപയോഗിച്ച് വേട്ടയാടുന്നു എന്ന് മനസ്സിലാക്കിയാൽ പോലും പോലീസിന് ഇനി സമ്മർദ്ദം ഉണ്ടായാലേ ഇയാളെ പിടിക്കാൻ പറ്റൂ എന്നൊക്കെ പറയുന്നത് എന്തൊരവസ്ഥയാണ്. അങ്ങനെയല്ല, വളരെ കൗശലക്കാരനായ ഒരു കുറ്റവാളി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് ഒളിവിൽ കഴിയുന്നതിനുള്ള മാർഗവും പുള്ളിക്കാരൻ ഒപ്പിച്ചിട്ടുണ്ടാവണം. കൃത്യമായി അദ്ദേഹം ഒളിവിൽ കഴിയുകയും നിയമത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ കഴിയുന്ന സർവ്വജാഗ്രതയും പുലർത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ പോലീസിൻ്റെ നിതാന്ത പരിശ്രമത്തിനൊടുവിലാണ് ഇന്ന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ പുള്ളി നിയമത്തിൻ്റെ വലയത്തിനുള്ളിലാണ്.
കൃത്യമായി അങ്ങനെ ഒരു ഇടപെടൽ പോലീസ് നടത്തിയിട്ടുണ്ട്. പോലീസ് ഒരു തരത്തിലും 2012 ശേഷം ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പരാതികളിന്മേൽ പോക്സോ നിയമപ്രകാരം കേസെടുക്കുകയും അതിനു മുമ്പുള്ള മുഴുവൻ പരാതികൾ ഏതെങ്കിലും ഇരകൾ നൽകുന്ന പരാതിയിൽ 354 ഇന്ത്യൻ പീനൽ കോഡിൻ്റെയും 376 ഇന്ത്യൻ പീനൽ കോഡിൻ്റെ വകുപ്പുകൾ പ്രകാരം കേസെടുക്കും. അങ്ങനെ എടുത്തേ മതിയാകൂ. അത് തന്നെയാണ് പോലീസിൻ്റെ സ്റ്റാൻഡും ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡും.